എല്ലാവർക്കും നമസ്കാരം. സ്മിതാസ് കിച്ചൻ ടൈമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹൗസ് വാമിങ്ങിന് ശേഷം വീട്ടിലേക്ക് വാങ്ങിയ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ AC, വാഷിംഗ് മെഷീൻ, ഇതെല്ലാം ഗോദ്രേജിൻ്റെയാണ് ഞങ്ങൾ എടുത്തത്. ഇവിടെ അടുത്ത് ആലത്തൂർ, പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ 3 ഗോദ്രേജിൻ്റെയാണ് എടുത്തത്. അപ്പോൾ ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജാണ് എടുത്തത്. പിന്നെ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ടോപ്പ് ലോഡഡ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 6 ലിറ്ററിൻ്റെയാണ് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അവർ കമ്പനിയിൽ നിന്ന് വന്നിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നത്. അപ്പോൾ അവർ തന്നെയാണ് അൺബോക്സിങ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി ഇതിനു മുമ്പിട്ടുള്ള എല്ലാ വീഡിയോകളും ഒന്ന് സമയമുണ്ടെങ്കിൽ കണ്ടു നോക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്. ഫുള്ളായിട്ടിന് വീഡിയോ കാണാം. അപ്പോൾ രണ്ടും അവർ കമ്പനിയിൽ നിന്ന് അവർ രജിസ്റ്റർ ചെയ്ത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അവർ വന്നിട്ട് അവർ എല്ലാം എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞുതരും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെക്കൻഡ് പവർ ഓൺ ചെയ്യാം. പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തുണിയിൽ പ്രോഗ്രാമാണ്. റെഗുലേറ്ററിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 54 മിനിറ്റ് വാട്ടർ ലെവൽ സെറ്റ് ചെയ്യാം, ഹെവി സെറ്റ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വെള്ളം എടുക്കാൻ തുടങ്ങും. വാട്ടർ ലെവൽ ഹൈ, മീഡിയം, ലോ ഉണ്ട് അല്ലേ? നേരത്തെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഓട്ടോമാറ്റിക് വെള്ളം എടുക്കാൻ തുടങ്ങും. ഈ വെള്ളം എടുത്തതിന് ശേഷം അത് വർക്ക് ചെയ്യാൻ തുടങ്ങാം. ഈ 54 മിനിറ്റിനുള്ളിൽ വാഷർ, റേഞ്ച്, സ്പിന്ന് എല്ലാം ഓട്ടോമാറ്റിക്കലി അലക്കി ഉണക്കി തരും. ഓക്കെ, അത് ബസ്റ്റർ അടിച്ച് മെഷീൻ ഈ സൗണ്ട് വരും. ഈ 6 വട്ടം അടിച്ചിട്ട് മെഷീൻ ഓഫ് അപ്പോൾ മാത്രം എടുക്കാം. പിന്നെ ഡെലിക്കേറ്റ് ചോദിച്ചാൽ സാരി, മറ്റേ പറുക, നൈസ് തുണിയില്ലേ, ഷാള്, ഇങ്ങനത്തെ അത് വരുമ്പോൾ 39 മിനിറ്റ് ചെയ്യാം. വെള്ളം ഹെവി സെറ്റ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. മനസ്സിലാണോ? പിന്നെ വന്നിട്ട് ഹെവി എന്ന് വെച്ചാൽ ബെഡ്ഷീറ്റ്, ജീൻസ് പാൻറ്റ്, ബെഡ്ഷീറ്റ്, കട്ടിയുടെ ഇതെന്ന് വരുമ്പോൾ ഹെവി സെറ്റ് ചെയ്യാം. 61 മിനിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വന്നിട്ട് കിക്ക് വാഷാണ് പെട്ടെന്ന് വാഷ് ചെയ്യാൻ വേണ്ടി. 29 സാരി ഇപ്പം വേട്ടം പുറത്ത് കൂടി ഇപ്പോൾ തിരിച്ചു പെട്ടെന്ന് ഉദാഹരണം പറഞ്ഞാൽ വേട്ടം പുറത്ത് തിരിച്ചു വന്നിട്ട് വേർപ്പ സ്മെല്ലാണെങ്കിൽ പെട്ടെന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയാണ് കിക്ക് വാഷർ. 29 മിനിറ്റ് വെള്ളം മീഡിയത്തിൽ ഹെവിയിൽ സെറ്റ് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യാം. എപ്പോഴും വെള്ളം കൂടുതൽ ചിലവ് വെള്ളമാണ്, വാട്ടറാണ്. ഇപ്പൊ തുണിയുടെ മേലെ എപ്പോഴും വെള്ളമാണ്. ഓക്കെ, എല്ലാം കഴിഞ്ഞ ശേഷം സ്റ്റാർട്ട് ചെയ്യണ്ട കേട്ടോ. ഒന്നും ചെയ്യണ്ട, കറണ്ട് എവിടെ പോയാൽ വീണ്ടും തുടങ്ങണം. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഓഫ് ചെയ്യുക, ഒന്നും ചെയ്യണ്ടല്ലേ. സ്റ്റാർട്ടിങ് തുടങ്ങുമോ? അതിനെ ഒന്നും ചെയ്യാതെ അഞ്ചില് 4 കഴിക്കാം. 8 ശേഷം 5 കൂളിംഗ് കൂട്ടണം കുറയ്ക്കണം ഒക്കെ ഇവിടെയാണ്. മൊത്തം സെൻസിങ് മദർ ബോർഡാണ്, ഈ ബോർഡാണ്. അപ്പോൾ കൂളിംഗ് ബോർഡിൽ 4, പിന്നെ കുറയ്ക്ക് ഇങ്ങോട്ടാണ്. സാധനങ്ങൾ ഒന്നുമില്ലെങ്കിൽ 1 വയ്ക്കാം, 2 വയ്ക്കാം. സാധനങ്ങൾ വെക്കുമ്പോൾ ടെമ്പറേച്ചർ കൂട്ടി കൊടുക്കാം. മാക്സിമം ലോഡ് ഉണ്ടെങ്കിൽ 4 5 വയ്ക്കാം. ഐസ്ക്രീം ഇപ്പൊ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 8 മണിക്ക് ഓൺ ചെയ്തില്ല അല്ലേ? വാറന്റി കാർഡ് കിട്ടിയില്ലേ?
ഇതാണ് ഓൺ ഓഫ് ബട്ടൺ. ഇതിലാണ് ഓൺ ആക്കേണ്ടതും ഓഫ് ആക്കേണ്ടതും. ഇതാണ് ടെമ്പറേച്ചർ കൂട്ടാൻ, ഇത് കുറയ്ക്കാൻ. കൂട്ടും തോറും കൂളിംഗ് കമ്മിയാവും, കുറയ്ക്കും തോറും കൂളിംഗ് കൂടും. ഏറ്റവും ലോ കൂളിംഗ് വന്നിട്ട് 16 ഡിഗ്രിയാണ്. നമ്മളൊരു 20 to 25 ഡിഗ്രി വെച്ചാൽ മതി റൂമിൽ. ഓക്കെ, ഇത് മോഡാണ്. ഇപ്പം ഇരിക്കുന്നത് കൂൾ മോഡിലാണ്. ഇതാണ് കൂൾ മോഡ്. നെക്സ്റ്റ് ഒരു വട്ടം മതി കഴിഞ്ഞ് പറഞ്ഞാൽ ഡ്രൈ മോഡിലോട്ട് വന്നു. ഇതാണ് ഡ്രൈ മോഡ്. മേലെ കണ്ടില്ലേ ഈ ബട്ടൺ, ഡ്രൈ മോഡ്. ഇതിൽ വന്നാൽ കൂളിംഗ് ഉണ്ടാവില്ല, കാറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു വട്ടം കൂടി അമർത്തി കഴിഞ്ഞാൽ ഫാൻ മോഡ്. ഇതിൽ ഫാൻ്റെ കാറ്റ് മാത്രം വരും, തണുപ്പ് വരില്ല. അടുത്തത് ഹീറ്റ് മോഡ്. ഈ സൂര്യൻ്റെ ചിഹ്നം വന്നിട്ട് ഹീറ്റ് മോഡാണ്. നമ്മൾ മഴക്കാലത്തൊക്കെ റൂം ഹീറ്റ് ചെയ്യണമെങ്കിൽ ഈ മോഡ് ഇട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ ചൂട് കാറ്റും. നെക്സ്റ്റ് മോഡ് എന്ന് പറയുന്നത് ഓട്ടോ മോഡാണ്. ഈ മോഡിൽ കൂളിംഗ് ഉണ്ടാവും, ബട്ട് നമ്മൾ എന്താണ് ടെമ്പറേച്ചർ കൂട്ടാനോ കുറയ്ക്കാനോ പറ്റില്ല. ഇതിൽ ഒരേ വേവിൽ ഇത് വർക്ക് ചെയ്യും, മെഷീൻ വർക്ക് ചെയ്തോളൂ, ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്തോളൂ. നെക്സ്റ്റ് മോഡാണ് ഈ കൂൾ മോഡ്. എപ്പോഴും ഇതിലായിരിക്കും ഫ്ലവർ പോലുള്ള. അടുത്തത് വന്നിട്ട് ഫാൻ്റെ ചിഹ്നം വന്നിട്ട് നമ്മുടെ ഫാൻ്റെ ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനും. നമ്മുടെ ഫാൻ്റെ റെഗുലേറ്ററിൽ 1, 2, 3 എന്നുണ്ടാവും, ഫാൻ്റെ സ്പീഡ് കൂട്ടാൻ. അതേപോലെയാണ് ഇത് ഒരു വട്ടം അമർത്തി കഴിഞ്ഞാൽ ഫാൻ ഓട്ടോയിൽ പോകും. ഒരു വട്ടം കൂടി അമർത്തി കഴിഞ്ഞ് പറഞ്ഞാൽ സ്പീഡ് കമ്മിയായി. ഇപ്പം കണ്ടില്ലേ, സ്പീഡ് ഒരു കട്ട കമ്മിയായി. ഒന്നുകൂടെ അമർത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്പീഡിൽ കൂടും. ഒന്നുകൂടെ അമർത്തി കഴിഞ്ഞാൽ ഫുൾ സ്പീഡ്. എപ്പോഴും എ സിയുടെ കാറ്റ് വരുന്ന ഫാൻ, എപ്പോഴും ഇത് ഫുൾ സ്പീഡിലായിരിക്കണം, ഫുള്ളിൽ വെക്കണം. അതെ. അടുത്തത് ടെർബോ ആണ്. ടെർബോ അമർത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഹെവി ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് കൂളിംഗ് ആവും. അതേപോലെ കറണ്ട് ബില്ല് ഒരുപാടായിട്ട് വരും. വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അമർത്തിയാൽ ഓഫ് ആവും. നെക്സ്റ്റ് സ്ലീപ്പ് മോഡിൽ അമർത്തി കഴിഞ്ഞ് പറഞ്ഞാൽ സൗണ്ട് ഇല്ലാതെ വർക്ക് ചെയ്യും. നമ്മൾ രാത്രിയൊക്കെ കിടക്കുന്ന നേരത്തെ ഇതുവരെ അമർത്തി കഴിഞ്ഞ് പറഞ്ഞാൽ സൗണ്ട് ഇല്ലാതെ വർക്ക് ചെയ്യും. എഗൈൻ ഒന്നുകൂടി അമർത്തി കഴിഞ്ഞാൽ അത് ഓഫ് ആയി. അടുത്തത് സ്വിങ് ആണ്. സ്വിങ് നമുക്ക് ഒരു വട്ടം അമർത്തി കഴിഞ്ഞാൽ താഴോട്ടും മേലോട്ടും പോകും. നമുക്ക് ഏത് പൊസിഷനിലാണോ നിർത്തേണ്ടത് അവിടെ നിൽക്കണമെങ്കിൽ ഒരു വട്ടം അമർത്തി അവിടെ നിൽക്കും. നെക്സ്റ്റ് ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ വന്നിട്ട് ആ നമ്പർ ഉണ്ടാവും അവിടെ ഒരു 20. ഇപ്പം നമ്മൾ ടെമ്പറേച്ചർ 20 ഇട്ടിരിക്കുന്നത്, AC 20 ഉണ്ടാവും. അപ്പോൾ രാത്രി കിടക്കണ നേരത്തെ ഒരു ബെഡ് ലാമ്പ് കത്തിയ ഫീൽ ഉണ്ടാവും. അപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു വട്ടം അമർത്തി കഴിഞ്ഞാൽ ഓഫ് ആവും. എഗൈൻ ഒന്നും കൂടി അമർത്തി കഴിഞ്ഞാൽ ഓൺ ആവും. ഇത്ര തന്നെ ഉള്ളൂ.